മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ നമ്മൾ പ്രഭാഷകന്റെ പുസ്തകം 29:2 വാക്യം ധ്യാന വിഷയമാക്കാം. ദ ബുക്ക് ഓഫ് സിറാഖ് chapter 29:2. അവിടെ നമ്മൾ കാണുന്നത് ഇങ്ങനെയാണ്, അയൽക്കാരന് ആവശ്യം വരുമ്പോൾ കടം കൊടുക്കുക, നീ കടം വാങ്ങിയാൽ സമയത്തിന് തിരിച്ചു കൊടുക്കണം. വലിയ പാടല്ലേ? അയൽക്കാരൻ ആവശ്യം വരുമ്പോൾ കടം കൊടുക്കണം, എന്നാൽ നീ അത് വാങ്ങുകയാണെങ്കിൽ സമയത്തിന് തിരിച്ചു കൊടുക്കണം. അതിൻ്റെ കടമയാണ് എന്ന് ദൈവവചനം നമ്മെ അനുസ്മരിപ്പിക്കുകയാണ്. നമുക്കുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കുവാൻ തയ്യാറാവണം. അതോടൊപ്പം തന്നെ നീ കടം വാങ്ങിയാൽ തിരിച്ചു കൊടുക്കണം. കൊടുക്കുന്നില്ലെങ്കിൽ അത് ദൈവത്തിന് മുമ്പാകെ കടമായിട്ട് കിടക്കും എന്നുള്ളത് നമ്മൾ ഓർത്തിരിക്കേണ്ടതാണ്. വിശുദ്ധനായ ചാവറക്കുരിയാക്കോ സേലിയാസച്ചൻ പറയുന്നു, ഉത്തരിപ്പ് കടം ഉണ്ടാകാതെ സൂക്ഷിക്കുക, ഉള്ളത് ഉടനെ വീട്ടുക. ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇന്ന് പലരും ചിന്തിക്കാത്തൊരു കാര്യമല്ലേ ഉത്തരിപ്പ് കടം? അതൊക്കെ ഇപ്പോൾ ഉണ്ടോ അച്ഛാ? ഒരാളിനോട് ചോദിച്ചാൽ അതൊക്കെ ഇപ്പോൾ ഉണ്ടോ അച്ഛാ? യെസ്, അത് മാറിപ്പോകുന്ന മൂല്യങ്ങളല്ലല്ലോ. ഉത്തരിപ്പ് കടമാണ്, ഇറ്റ്സ് അവർ റെസ്പോൺസിബിലിറ്റി. അത് ചിലപ്പോൾ ദൈവത്തോടാകും, ചിലപ്പോൾ മനുഷ്യനോടാകും. ചില വാഗ്ദാനങ്ങളൊക്കെ നമ്മൾ ദൈവത്തോട് ചെയ്യും, ഞാൻ ഇന്ന കാര്യങ്ങൾ ചെയ്തേക്കാം എന്ന് പറഞ്ഞാൽ നമ്മളത് ചെയ്യണം അല്ലേ. അതുപോലെ മനുഷ്യനോട് പറയുന്നു, അടുത്ത ശനിയാഴ്ച ഞാനിത് തിരിച്ചു തരും, എനിക്ക് ഇപ്പം അത്യാവശ്യമായിട്ട് 1,000 രൂപ വേണം. അടുത്ത ശനിയാഴ്ച പോയിട്ട് ശനിയാഴ്ചകളേറെ ആയാലും സാധനം കിട്ടുന്നില്ലാത്ത അനുഭവമൊക്കെ എനിക്ക് നിങ്ങൾക്കുമൊക്കെ ഉണ്ടെന്ന് എനിക്കറിയാം. എനിക്കുണ്ട്, ഏതായാലും നിങ്ങൾക്കും ഉണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ അത് നിസ്സാരമല്ല. ഉത്തരിപ്പ് കടമുണ്ട്, അത് ദൈവത്തിന് മുമ്പാകെ എണ്ണപ്പെടുന്നതാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അല്ലാതെ അത് വീട് കിട്ടുന്ന ഒരു നിധിയായിട്ട് കരുതരുത്. ബൈബിള് തന്നെ അത് പറയുന്നുണ്ടല്ലോ. അപ്പോൾ ആ ഉത്തരിപ്പ് കടം ഉണ്ടാകാതെ സൂക്ഷിക്കുവാനുള്ളൊരു മനോഭാവം നമുക്കുണ്ടാവട്ടെ. അതിനായി പ്രാർത്ഥിക്കാം. നല്ലവനും സ്നേഹത്തിയുമായ പൊന്നുതമ്പുരാനെ, അതെ, ആരോടും അങ്ങനെയുള്ള കടങ്ങൾ ഉണ്ടാവാതെ, ദൈവത്തോടും ഉണ്ടാവാതെ, ഉത്തരിപ്പ് കടമില്ലാതെ ജീവിക്കാനുള്ള കൃപാവരം ഞങ്ങൾക്ക് തരണമേ. ഏതെങ്കിലും തരത്തിൽ അങ്ങനെയുള്ള കടങ്ങൾ ഉണ്ടെങ്കിൽ അത് എത്രയും വേഗം വീട്ടുവാൻ അങ്ങ് ശക്തി തരണമേ, കൃപ തരണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.